ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് നമുക്ക് ബീ കീപ്പിംഗ് ബിസിനസ്സിനെ പറ്റി നോക്കാം. തേൻ എങ്ങനെ ഉണ്ടാകും, ഈ ബിസിനസ്സിന്റെ പ്രോഫിറ്റ്, ഡിമാൻഡ് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് പഠിക്കാം. ബിസിനസ് ജോബ് പഠിച്ചറിയാനായി വെൽക്കം ടു അർപ്പിത ജോബ് ഇൻഫോ. തേനിന്റെ യൂസസിനെ പറ്റി പറയുകയാണെങ്കിൽ തേൻ കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായപ്രദമാണ്. രാവിലെ എണീറ്റ് ചൂടുവെള്ളത്തിൽ നാരങ്ങ മിക്സ് ചെയ്ത് തേനും ചേർത്ത് പ്രോഫിറ്റിനെ പറ്റി നോക്കുകയാണെങ്കിൽ ഒരു ബോക്സിൽ 5 kg തേൻ ലഭിക്കും. 1 kg തേനിനെ 100 രൂപയ്ക്ക് വിൽക്കുകയാണെങ്കിൽ 5 kgക്ക് 500 രൂപ ലഭിക്കും. 100 ബോക്സുകൾ വെച്ചാൽ 50,000 രൂപ വരെ സമ്പാദിക്കാം. ചിലവുകൾ 15,000 രൂപ കുറച്ചാലും മാസത്തിൽ 35,000 പ്രോഫിറ്റ് നമുക്ക് ലഭിക്കും. നിങ്ങൾ നിങ്ങളുടെ പ്രോഡക്റ്റിനെ മാർക്കറ്റിൽ ഡയറക്റ്റായിട്ട് സെയിൽ ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റിൽ 1 kg തേനിന് 300 മുതൽ 400 രൂപ ലഭിക്കും. ഹോൾസെയിലായിട്ട് അല്ലെങ്കിൽ റീറ്റെയിൽ ആയിട്ട് 200 രൂപയ്ക്ക് വിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ സെയിൽസ് കൂടും. അപ്പോൾ നിങ്ങൾക്ക് മാസത്തിൽ 1 ലക്ഷം രൂപ വരെ സമ്പാദിക്കാൻ പറ്റും. അതിൽ നിന്ന് 20,000 രൂപ എക്സ്ട്രാ ചിലവ് കുറച്ചാലും 80,000 രൂപ പ്രോഫിറ്റ് നിങ്ങൾക്ക് ലഭിക്കും. ഈ ബിസിനസ്സിന് വേണ്ട ടൂൾസ് ആൻഡ് ഇക്വിപ്മെന്റ്സിനെ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചെക്ക് ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യൂ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. താങ്ക് യു ഫോർ വാച്ചിങ് ഫ്രണ്ട്സ്.